+2 Political Science, 5th chapter, Challenges to and Restoration of the Congress System. കോൺഗ്രസ് വ്യവസ്ഥ, വെല്ലുവിളികളും പുനഃസ്ഥാപനവും. സ്ഥാനമേറ്റ് ഒരു വർഷത്തിനകം ഇന്ദിരാഗാന്ധിക്ക് പ്രധാനപ്പെട്ട 2 വെല്ലുവിളികളാണ് നേരിടേണ്ടി വന്നത്. ഒന്ന്, 4ാമത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുക. 2, രാജ്യത്തിൻ്റെ സാമ്പത്തിക നില ഭദ്രമാക്കുക. ജവഹർലാൽ നെഹ്റുവിന്റെ അഭാവത്തിൽ കോൺഗ്രസ് സമ്മതിദായകരെ അഭിമുഖീകരിച്ച ആദ്യ പൊതു തെരഞ്ഞെടുപ്പായിരുന്നു 4ാമത്തെ പൊതു തെരഞ്ഞെടുപ്പ്. ഇന്ദിരാഗാന്ധിയുടെ പരിചയക്കുറവും നേതൃപാടവവും ഇല്ലായ്മയും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ബാധിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉടലെടുത്ത ജനകീയ പ്രക്ഷോഭങ്ങളെ ഗവൺമെന്റ് അടിച്ചമർത്തുകയാണ് ചെയ്തത്. ഇതെല്ലാം കോൺഗ്രസിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും ജനപിന്തുണ കുറയ്ക്കുന്നതിന് കാരണമായി തീർന്നു. 1967 നടന്ന 4ാമത്തെ പൊതു തെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യം 1, സാമ്പത്തിക പ്രതിസന്ധി തന്നെയായിരുന്നു. 2, വിലക്കയറ്റവും ജനകീയ പ്രക്ഷോഭങ്ങളും. 3, സായുധ കർഷകരും സമരങ്ങളും അതുപോലെ തന്നെ പ്രക്ഷോഭങ്ങളുമായിരുന്നു. 4, പ്രതിപക്ഷ ഐക്യവും. ഇപ്പൊ സാമ്പത്തിക പ്രതിസന്ധി, മൺസൂണിന്റെ പരാജയവും വരൾച്ച, കാർഷിക ഉൽപാദന തകർച്ച, വിദേശ വിനിമയ ശേഖരത്തിന്റെ ഇടിവ്, വ്യാവസായിക ഉൽപാദനത്തിലും കയറ്റുമതിയിലുള്ള വീഴ്ച, സൈനിക ചെലവിലെ കുത്തനെയുള്ള വർധനവ്, സാമ്പത്തിക വിഭവങ്ങൾ വകമാറി ചെലവിട്ടത് എന്നിവയെല്ലാം രാജ്യം വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടുകയായിരുന്നു. രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി വൻ വിലക്കയറ്റം സൃഷ്ടിച്ചു. വിലക്കയറ്റം, ഭക്ഷ്യക്ഷാമം, തൊഴിലില്ലായ്മ എന്നിവയ്ക്കെതിരെ ബന്ദുകളും ഹർത്താലുകളും സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ പ്രതിഷേധിച്ചു. ഇത്തരം പ്രതിഷേധങ്ങൾ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായി. ഇവ അമർച്ച ചെയ്യാനാണ് ഗവൺമെന്റ് ശ്രമിച്ചത്. ഇത് ജനകീയ പ്രതിഷേധങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ്, സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ നേതൃത്വത്തിൽ തുല്യതയ്ക്ക് വേണ്ടി നിരവധി സമരങ്ങൾ അക്കാലത്ത് സംഘടിപ്പിക്കപ്പെട്ടു. മാർക്സിസ്റ്റ്, ലെനിനിസ്റ്റ് പാർട്ടികളുടെ ആഭിമുഖ്യത്തിൽ സായുധ കർഷക സമരങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കപ്പെട്ടു. ഹിന്ദു മുസ്ലിം വർഗീയ ലഹളകൾക്കും ഈ കാലഘട്ടത്തിൽ സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. പ്രതിപക്ഷ കക്ഷികളുടെ ഭിന്നിപ്പാണ് കോൺഗ്രസിന്റെ വിജയത്തിന് അടിസ്ഥാനമെന്ന് തിരിച്ചറിഞ്ഞ പ്രതിപക്ഷ കക്ഷികൾ കോൺഗ്രസിനെതിരെ ഒന്നിച്ചു പോരാടുവാൻ തീരുമാനിക്കുന്നു. പ്രത്യയശാസ്ത്രത്തിലും നയപരിപാടികളിലും ഭിന്നതകൾ പുലർത്തിയിരുന്ന പ്രതിപക്ഷ കക്ഷികൾ മുന്നണികൾ രൂപീകരിച്ച് കോൺഗ്രസിനെതിരെ ഒന്നായി തന്നെ അണിനിരുന്നു. എന്താണ് നോൺ കോൺഗ്രസമെന്ന് നോക്കാം. തെരഞ്ഞെടുപ്പ് വിജയം നേടാനും അധികാരത്തിലെത്താനും കോൺഗ്രസിനെ സഹായിക്കുന്നത് പ്രതിപക്ഷ വോട്ടുകൾ ചിതറിപ്പോകുന്നതിലാണെന്ന് മനസ്സിലാക്കിയ പ്രതിപക്ഷങ്ങൾ കോൺഗ്രസിനെതിരെ മുന്നണികൾ രൂപീകരിച്ച് ഒന്നിച്ചു പോരാടുവാൻ തീരുമാനിച്ചു. പ്രതിപക്ഷത്തിന്റെ ഈ തന്ത്രത്തെ സോഷ്യലിസ്റ്റ് നേതാവായ റാം മനോഹർ ലോഹിയ നോൺ കോൺഗ്രസം എന്ന് വിശേഷിപ്പിച്ചു. കോൺഗ്രസ് ഭരണം ജനാധിപത്യ വിരുദ്ധവും സാധാരണക്കാരും ദരിദ്രരുമായ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് എതിരുമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. അതിനാൽ ജനാധിപത്യം വീണ്ടെടുക്കുവാൻ കോൺഗ്രസ് ഇതര കക്ഷികൾ ഒത്തുചേരേണ്ടത് അനിവാര്യമാണെന്ന് ലോഹിയ സമർത്ഥിക്കുകയാണ്. 1967 തെരഞ്ഞെടുപ്പുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വഴിത്തിരിവ് തന്നെയായിരുന്നു. ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ 67 തെരഞ്ഞെടുപ്പ് വിധിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതുണ്ടാക്കിയ പ്രത്യാഘാതങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. 1967 ഫെബ്രുവരിയിൽ ലോക്സഭയിലേക്കും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ദേശീയ സംസ്ഥാന തലങ്ങളിൽ വൻ തിരിച്ചടി ഏൽക്കുകയാണ്. ലോക്സഭയിൽ ഭൂരിപക്ഷം നേടിയെങ്കിലും വെറും 283 സീറ്റുകൾ മാത്രമാണ് പാർട്ടിക്ക് അന്ന് ലഭിച്ചിരുന്നത്. ഇന്ദിരാഗാന്ധിയുടെ മന്ത്രിസഭാ അംഗങ്ങളിൽ പകുതി പേരും പരാജയപ്പെട്ടു. മിക്ക സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു. പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, മദ്രാസ്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു. കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ട സംസ്ഥാനങ്ങളിൽ ജനസംഘം, സ്വതന്ത്ര പാർട്ടി, SSP, DMK, CPM മുതലായ പ്രതിപക്ഷ കക്ഷികൾ മേധാവിത്വം നേടുകയും ചെയ്തു. മദ്രാസ് സംസ്ഥാനത്തിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടിയ DMK എന്ന പ്രാദേശിക കക്ഷി മാത്രമാണ് ഒറ്റയ്ക്ക് കോൺഗ്രസ് ഇതര ഗവൺമെന്റ് രൂപീകരിച്ചത്. എന്നാൽ മറ്റ് 8 സംസ്ഥാനങ്ങളിലും മുന്നണി ഗവൺമെന്റുകൾ രൂപീകരിക്കപ്പെട്ടു. ഇത്തരം മുന്നണി ഗവൺമെന്റുകളെ സംയുക്ത് വിധായക് ദൾ എന്ന് വിളിക്കുന്നു. 1967 തെരഞ്ഞെടുപ്പിന് ശേഷം കൂറുമാറ്റ,
രാഷ്ട്രീയത്തിന് തുടക്കം കുറിക്കപ്പെടുകയും ചെയ്തു. 1967 തെരഞ്ഞെടുപ്പിന് ശേഷം പഞ്ചാബിൽ അധികാരത്തിൽ വന്ന മുന്നണി ഗവൺമെന്റാണ് ജനകീയ ഐക്യമുന്നണി. 67 തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ അധികാരത്തിൽ വന്ന മുന്നണി ഗവൺമെന്റാണ് ഐക്യമുന്നണി അല്ലെങ്കിൽ യുണൈറ്റഡ് ഫ്രണ്ട്. സിൻഡിക്കേറ്റ് എന്ന പദത്തിന്റെ അർത്ഥവും കോൺഗ്രസ് പാർട്ടിയിൽ അത് വഹിച്ച പങ്കും എന്തെല്ലാമാണെന്ന് നോക്കാം. പാർട്ടിയുടെ സംഘടനയെ നിയന്ത്രിച്ചിരുന്ന കരുത്തും സ്വാധീനവുമുള്ള ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കന്മാർക്ക് അനൗപചാരികമായി നൽകിയിരുന്ന പേരാണ് സിൻഡിക്കേറ്റ്. കെ കാമരാജ്, എസ് കെ പാട്ടീൽ, എസ് നിജലിംഗപ്പ, എൻ സജീവ് റെഡ്ഡി, അതുല്യ ഘോഷ്, മൊറാർജി ദേശായി എന്നിവരായിരുന്നു സിൻഡിക്കേറ്റിൽ ഉൾപ്പെട്ടിരുന്നത്. 1969 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നീലം സജീവ് റെഡ്ഡിയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുവാൻ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശ്രമങ്ങൾ നടത്തി. എന്നാൽ വി ഗിരിയെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുവാനുള്ള ഇന്ദിരാഗാന്ധിയുടെ ശ്രമം വിജയിക്കുകയും ഇത് കോൺഗ്രസിൽ പിളർപ്പിന് ഇടയാക്കുകയും ചെയ്തു. കോൺഗ്രസിനെ പിളർപ്പിലേക്ക് നയിച്ച മുഖ്യ പ്രശ്നം 1969 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. കോൺഗ്രസിലെ സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇന്ദിരാഗാന്ധിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും 1969 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമാണ് കോൺഗ്രസിനെ പിളർപ്പിലേക്ക് നയിച്ചത്. 1969 സക്കീർ ഹുസൈന്റെ മരണത്തെ തുടർന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടു. സിൻഡിക്കേറ്റ് അംഗങ്ങൾ നീലം സജീവ് റെഡ്ഡിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്തു. എന്നാൽ ഇത് തന്നെ അധികാരത്തിൽ നിന്നും പുറത്താക്കാനുള്ള സിൻഡിക്കേറ്റ് തന്ത്രമാണെന്ന് ഇന്ദിരാഗാന്ധി മനസ്സിലാക്കുകയും തുടർന്ന് ഇന്ദിരാഗാന്ധി വി ഗിരിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പ്രേരിപ്പിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങൾ കോൺഗ്രസ് എംപിമാർക്കും MLA-മാർക്കും സജീവ് റെഡ്ഡിക്ക് വോട്ട് രേഖപ്പെടുത്തണമെന്നും വിപ്പ് നൽകി. എന്നാൽ ഇന്ദിരാഗാന്ധി അവരോട് മനസാക്ഷി വോട്ട് ചെയ്യാനും ആഹ്വാനം ചെയ്യുകയാണ്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ സജീവ് റെഡ്ഡി ഇന്ദിരാഗാന്ധി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയായ വി ഗിരിയോട് തോൽക്കുകയും തുടർന്ന് സിൻഡിക്കേറ്റ് അംഗവും കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന എസ് നിജലിംഗപ്പ ഇന്ദിരാഗാന്ധിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും 68 MPമാരുടെ പിന്തുണ മാത്രമുണ്ടായിരുന്ന സിൻഡിക്കേറ്റ് വിഭാഗം കോൺഗ്രസ് സംഘടനാ കോൺഗ്രസ് എന്ന പേരിൽ അറിയപ്പെട്ടു. 220 MPമാരുടെ പിന്തുണയുണ്ടായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പുനഃസംഘടനാ കോൺഗ്രസ് എന്ന പേരിലും അറിയപ്പെട്ടു. 1971 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഉജ്ജ്വല വിജയം കരസ്ഥമാക്കി. കോൺഗ്രസിനെ വിജയപഥത്തിൽ എത്തിക്കുവാൻ ഇന്ദിരാഗാന്ധി സ്വീകരിച്ച തന്ത്രങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. 1971 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് തടയുവാൻ പ്രതിപക്ഷ കക്ഷികൾ ചേർന്ന് മഹാസഖ്യം എന്നൊരു തെരഞ്ഞെടുപ്പ് മുന്നണി രൂപീകരിച്ചു. സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി SSP, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി PSP, ഭാരതീയ ജനസംഘം, സ്വതന്ത്ര പാർട്ടി, ഭാരതീയ ക്രാന്തദൾ, സംഘടനാ കോൺഗ്രസ് എന്നീ കക്ഷികളാണ് മഹാസഖ്യത്തിലുണ്ടായിരുന്നത്. മഹാസഖ്യത്തെ നേരിടാൻ കോൺഗ്രസ് CPI-യുമായി സഖ്യമുണ്ടാക്കി. ഇന്ദിര നിർമാർജനം എന്ന മുദ്രാവാക്യം മാത്രമാണ് മഹാസഖ്യത്തിൽ ഉണ്ടായിരുന്നത്. ദാരിദ്ര്യ നിർമാർജനം, ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യവുമാണ് ഇന്ദിരാഗാന്ധി തിരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്തത്. ഇതിലൂടെ സമൂഹത്തിലെ ഭൂരഹിതരായ തൊഴിലാളികൾ, ദലിതർ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, അതുപോലെ തൊഴിൽരഹിതരായ ചെറുപ്പക്കാർ എന്നിവർക്കിടയിൽ പിന്തുണ രൂപപ്പെടുത്തുവാൻ ഇന്ദിരാഗാന്ധിക്ക് കഴിഞ്ഞു. പൊതുമേഖലയുടെ വളർച്ച, ഗ്രാമഭൂമിക്കും നഗരസമ്പത്തിനും പരിധി ഏർപ്പെടുത്തൽ, വരുമാനത്തിലും അവസരങ്ങളിലുമുള്ള വിവേചനം അവസാനിപ്പിക്കല്, നാട്ടുരാജാക്കന്മാരുടെ ആനുകൂല്യങ്ങൾ നിർത്തലാക്കല് എന്നീ പുരോഗമന നടപടികളിലൂടെ പാർട്ടിയുടെ ജനകീയ അടിത്തറ വർദ്ധിപ്പിക്കാനും തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം കൈവരിക്കാനും ഇന്ദിരാഗാന്ധിക്ക് സാധിച്ചു. ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തി വർദ്ധിക്കാൻ ഇടയായ കാരണങ്ങൾ 1971 തെരഞ്ഞെടുപ്പിന് ശേഷം കിഴക്കൻ പാകിസ്ഥാനിൽ ഗുരുതരമായ രാഷ്ട്രീയ സൈനിക പ്രതിസന്ധി ഉടലെടുത്തു. ഇത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനും പാകിസ്ഥാന്റെ പരാജയത്തിനും ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യത്തിന്റെ പിറവിക്കും ഇടയാക്കുകയും ചെയ്തു. ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ദിരാഗാന്ധി പ്രകടിപ്പിച്ച നയതന്ത്ര ചാതുര്യം അവരുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കി. 1972 തിരഞ്ഞെടുപ്പുകളിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഉജ്ജ്വല വിജയം കൈവരിച്ചു. സ്വതന്ത്ര പാർട്ടി, സംഘടനാ കോൺഗ്രസ് എന്നീ പാർട്ടികൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇതും ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ ഇടയാക്കി. പ്രിവി പേഴ്സ് നിർത്തലാക്കുന്നതിന് ഭരണഘടനാ ഭേദഗതി വരുത്തിയ ഇന്ദിരാഗാന്ധി പാവപ്പെട്ടവരുടെ സംരക്ഷകരായി അറിയപ്പെട്ടു. കരുത്തുറ്റ ദേശീയ നേതാവിന്റെ പരിവേഷം അവർക്ക് ലഭിക്കുകയും ചെയ്തു. 1971 തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് മേധാവിത്വം പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. കോൺഗ്രസ് വ്യവസ്ഥയുടെ പുനഃസ്ഥാപനം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തെല്ലാമാണ്?
1971 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 6, 352ഓളം സീറ്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ മേധാവിത്വം പുനഃസ്ഥാപിച്ചു. എന്നാൽ ഇത് പഴയ കോൺഗ്രസ് പാർട്ടിയുടെ പുനഃസ്ഥാപനം ആയിരുന്നില്ല, മറിച്ച് ഇന്ദിരാഗാന്ധി കോൺഗ്രസിനെ പുനർനിർമ്മിക്കുകയായിരുന്നു. ഇന്ദിരാഗാന്ധി വീണ്ടെടുത്ത കോൺഗ്രസ് ഒരു പരമോന്നത നേതാവിന്റെ പ്രശസ്തിയെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതായിരുന്നു. അതിന്റെ സംഘടനാപരമായ ഘടന ദുർബലമായിരുന്നു. പുതിയ കോൺഗ്രസിൽ അനേകം ചേരികൾ ഉണ്ടായിരുന്നില്ല. സമൂഹത്തിൽ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിന്നിരുന്ന നിർധനർ, സ്ത്രീകൾ, ദളിതർ, ആദിവാസികൾ തുടങ്ങിയ വിഭാഗങ്ങളെ പുതിയ കോൺഗ്രസ് കൂടുതലായി ആശ്രയിച്ചു. എന്താണ് പ്രിവി പേഴ്സ് എന്ന് പറയുന്നത്? സ്വാതന്ത്ര്യത്തിനു ശേഷം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ചത് പല ഉറപ്പുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഇതിന്റെ ഭാഗമായി ലയിക്കുന്ന നാട്ടുരാജ്യത്തിന് ഗവൺമെന്റ് ഒരു പാരമ്പര്യ ധനസഹായം അഥവാ അലവൻസ് നൽകുന്നതായിരിക്കും. ഈ ധനസഹായത്തെയാണ് പ്രിവി പേഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് 1971 ഭരണഘടനാ ഭേദഗതിയിലൂടെ 26ാം ഭേദഗതിയിലൂടെ പ്രിവി പേഴ്സ് നിർത്തലാക്കുകയാണ്. 1967 തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ രംഗത്ത് 2 പുത്തൻ പ്രവണതകൾ തുടക്കം കുറിച്ചു. 67 തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം രാഷ്ട്രീയ രംഗത്ത് ആരംഭിച്ച് 2 പ്രവണതകളായിരുന്നു മുന്നണികളുടെ രൂപീകരണവും കൂറുമാറ്റവും. 1967 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിക്ക സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. എങ്കിലും തമിഴ്നാട്ടിലെ DMK എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമായിരുന്നു മറ്റു പാർട്ടികളുടെ സഹായമില്ലാതെ ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിതര പാർട്ടികൾ ഒത്തുചേർന്ന് സംയുക്ത ലെജിസ്ലേറ്റീവ് പാർട്ടികൾ രൂപീകരിച്ചു. ഈ മുന്നണി ഗവൺമെന്റുകളെ സംയുക്ത വിധായക് ദൾ അഥവാ SVD ഗവൺമെന്റുകൾ എന്നറിയപ്പെട്ടു. ഇത്തരം മുന്നണികളിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രത്യയശാസ്ത്രപരമായി യാതൊരു യോജിപ്പും ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷവും വലതുപക്ഷവും മതേതര കക്ഷികളും വർഗീയ കക്ഷികളും എല്ലാം ഇത്തരം മുന്നണികളിൽ ഉണ്ടായിരുന്നു. 1967 തെരഞ്ഞെടുപ്പിന് ശേഷം ആരംഭിച്ച കൂറുമാറ്റം രാഷ്ട്രീയം പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുഖ്യ സവിശേഷതയായി മാറി. ഒരു പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി മറ്റൊരു പാർട്ടിയിൽ ചേരുന്നതിനെയാണ് കൂറുമാറ്റം എന്ന് പറയുന്നത്. സ്വാർത്ഥ ലാഭങ്ങൾക്കായി കൂറുമാറുകയും ഗവൺമെന്റിനെ മറച്ചിടുകയും ചെയ്യുന്ന കൂറുമാറ്റക്കാരെ ശിക്ഷിക്കുന്നതിന് പകരം വോട്ടർമാർ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. കൂറുമാറ്റ രാഷ്ട്രീയ പ്രതിഭാസത്തിന് തുടക്കം കുറിച്ചത് ഹരിയാനയിലായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കൂറുമാറ്റ പ്രവണതകൾക്ക് ആയാ റാം ഗയാ റാം എന്ന ശൈലി ഉപയോഗിക്കുന്നതിനുള്ള കാരണം എന്താണ്? കൂറുമാറ്റ രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചത് ഹരിയാനയിലാണ്. 1967 ഹരിയാനയിലെ MLA ആയിരുന്ന ഗയാലാൽ 2 ആഴ്ചയ്ക്കുള്ളിൽ 3 പ്രാവശ്യം കൂറുമാറിക്കൊണ്ട് ഈ പ്രവണതയ്ക്ക് തുടക്കമിടുകയായിരുന്നു. കോൺഗ്രസിൽ നിന്നും ഐക്യമുന്നണിയിലേക്ക് കൂറുമാറിയ ഗയാലാൽ വീണ്ടും കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചെത്തി. ഐക്യമുന്നണി വിട്ട് വീണ്ടും കോൺഗ്രസിൽ ചേരാനുള്ള തന്റെ ഉദ്ദേശം ഗയാലാൽ പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് നേതാവായ റാവു ബിരേന്ദ്ര സിംഗ് അദ്ദേഹത്തെ ചണ്ഡീഗഡിലെ പത്രസമ്മേളനത്തിൽ കൊണ്ടുവരികയും പോയ റാം ഇപ്പോൾ വന്ന റാം ആയിരിക്കുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ 9 മണിക്കൂറിനുള്ളിൽ ഗയാലാൽ വീണ്ടും കൂറുമാറുകയും ഐക്യമുന്നണിയിലേക്ക് തിരികെ പോവുകയും ചെയ്തു. ഗയാലാലിന്റെ ഈ ഒരു സാഹസം ആയോ റാം ഗയാ റാം എന്ന പദപ്രയോഗത്തിന്റെ ഉത്ഭവത്തിന് കാരണമായി തീർന്നു. 1967 1970 മധ്യേ ഏതാണ്ട് 800 നിയമസഭാ അംഗങ്ങൾ കൂറുമാറുകയുണ്ടായി. കൂറുമാറ്റവും മുന്നണി ഭരണവും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അസ്ഥിരതയും അഴിമതിക്കും വഴിയൊരുക്കുകയും ചെയ്തു.